Hello friends, welcome back to fnrvlog. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ കിളികൾ മുട്ട ഇട്ടിട്ട് ഒരു മാസമായിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കുട്ടികളൊന്നും വിരിഞ്ഞിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന് എടുത്ത് നോക്കാം. മുട്ടയിട്ടിട്ട് ഒരു മാസത്തിൻ്റെ അടുത്തായി. അപ്പം നമുക്കൊന്ന് നോക്കാം, വീഡിയോയിലേക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് നമുക്കൊന്ന് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം. വീഡിയോയിലേക്കൊന്ന് അതിൻ്റെ അവസ്ഥ നമുക്ക് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മൾ എല്ലാ മുട്ടയും ഇതുപോലെ ടോർച്ച് അടിച്ച് നോക്കി. അപ്പോൾ ഒന്നിനും കുഞ്ഞുങ്ങളില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയി ഒഴിവാക്കാം, ഒന്ന് പൊട്ടിച്ച് നോക്കാം. എടുക്കണ്ട, മണക്കും. അപ്പൊ ഫ്രണ്ട്സ് ഇതാണ് കേട്ടോ നമ്മളെ കിളിമുട്ട പൊട്ടിച്ചപ്പോൾ ഉണ്ടായ അവസ്ഥ. അതെ, ഇതാ നമ്മളെ കിളിക്കുട്ടികളെ ഇതാണ് കേട്ടോ നമ്മളെ കിളികളെ മുട്ട പൊട്ടിച്ചു. അപ്പൊ കിളികളൊന്നും ഇല്ല കേട്ടോ, കിളിക്കുട്ടികളില്ല അല്ലേ? ഇതാണ് ഈ കിളിന്റെ ഈ മുട്ടന്റെ അവസ്ഥ. ഇങ്ങനെയാണ് പൊട്ടിച്ചുണ്ടാവുക. അപ്പൊ ഇതാ നമ്മളെ കിളികളെ ഇതിന്റെ ഉള്ളിലുണ്ട്. കിളികളെ മുട്ട നമ്മള് പൊട്ടിച്ചു നോക്കിട്ടോ. അപ്പൊ മുട്ട കിട്ടി കിളികളില്ല കേട്ടോ, അതില് കിളികളില്ല, കുഞ്ഞു കിളികൾ. അപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങള്. ഇവരാണ് മുട്ട ഇട്ടിരുന്നത്. ഒരു മാസമായിട്ട് അതിൽ കിടക്കന്നായിരുന്നു. പക്ഷെ അതിന് മുട്ട കിട്ടിട്ടോ, അതുകൊണ്ട് കിളികളില്ല, കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്ക് ഇവരെ വേറെ കൂട്ടിലേക്ക് മാറ്റണം. ഇനി കുഞ്ഞുങ്ങളെ വിരിയാണെങ്കിൽ കൊറേ മാസം എടുക്കട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത പ്രാവശ്യം ഇൻഷാ അല്ലാഹ് നോക്കാം. ഇനി ഇവർക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.